ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മുടെ ചാനലിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ മുട്ട ഫ്രൈ ആണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനും ഒക്കെ ഹെവി കോമ്പിനേഷനാണ്. വേറൊരു കറിയും വേണ്ട നമുക്കതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടെങ്കിൽ. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കിനി മുട്ട വറക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. 2 മുട്ട വേണം, കുറച്ച് ചെറിയ ഉള്ളി വേണം, ഒരു ചെറിയ പീസ് ഇഞ്ചി വേണം, ഒരു പച്ചമുളക് വേണം. നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി വേണം, ഒരു പിടി തേങ്ങ ചിരണ്ടിയത് വേണം, മല്ലിയിലയും കറിവേപ്പിലയും വേണം, ഉപ്പ് വേണം. നമ്മളിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുക, അപ്പോൾ വെളിച്ചെണ്ണയും വേണം. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉപ്പും ഇട്ട് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഒറ്റ മുളക് എടുത്തിട്ടുള്ളൂ എരിവിന് വേണ്ടി, അപ്പം അത്യാവശ്യം മുളക് പൊടി ഇട്ട് കൊടുക്കണം. നമുക്കിതൊരു ചെറിയൊരു റെഡ് കളറിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. മുളക് പൊടി ഇട്ട് കൊടുത്ത് വഴറ്റിയതിന് ശേഷം നമുക്ക് ചിരങ്ങി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിങ്ങനെ ഈ ഒരു സ്റ്റേജിൽ വേണം കിട്ടാൻ വേണ്ടി. ഇതിങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നീട് നമ്മളൊരു ബൗൾ എടുത്ത് അതിലേക്ക് 2 മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. 2 മുട്ടയും പൊട്ടിച്ചൊഴിക്കാം. പിന്നീട് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഓംലെറ്റൊക്കെ അടിക്കുമ്പോൾ മിക്സ് ചെയ്യില്ല, ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പം ഉപ്പില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് നോക്കി ഉപ്പില്ലായിരുന്നു, ലേശം കുറവായിരുന്നു, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പിൽ വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് എല്ലാ സൈഡിലും ഓയിലൊന്ന് പുരട്ടി കൊടുക്കുക. നമുക്കെന്നിട്ട് മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കട്ടിക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു പീസ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പീസ് മതി നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് നൈസായിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങളിത് 2-3 ട്രിപ്പാക്കി ഉണ്ടാക്കിയെടുത്താൽ മതി. കുറച്ച് ഒഴിച്ചൊന്ന് ചുറ്റിച്ച് കഴിയുമ്പം അതെല്ലാ വശത്തോടെ ആവുമല്ലോ. ഒരു സൈഡ് ആയതിനു ശേഷം നമ്മൾ സാധാരണ എല്ലാം മുട്ട പൊരിക്കുമ്പോൾ ചെയ്യുന്നത് തന്നെ അതൊന്നും മറിച്ചിട്ട് കൊടുത്ത് ഇപ്പുറത്തെ സൈഡും കൂടെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് സൈഡും ആയതിനു ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. സൂപ്പർ ടേസ്റ്റാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Thank you so much. Take care.